ത്തോളം ഈ ദിവസത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ ഏകദേശം ഒരു 4.5 വർഷത്തിന് ശേഷമാണ് ഒരു സിനിമ ചെയ്യുന്നത്. എന്റെ സിനിമാ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നത്. ഞാൻ സംവിധായകനായിട്ട് 38 വർഷമായി. എന്റെ കൂടെ സഹകരിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്, സാങ്കേതിക പ്രവർത്തകർ, അതുപോലെ അഭിനേതാക്കൾ. മലയാള സിനിമയിലെ കുലപതികളായിട്ടുള്ള എല്ലാവരും ഒരുമിച്ച് സിനിമ ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. ഈ 38 വർഷത്തിനിടയിൽ 48 സിനിമകൾ, 48-ാമത്തെ സിനിമയാണ് വിവേകാനന്ദമായിട്ടായി. എന്നെക്കാളും സീനിയറായിട്ടുള്ള സിനിമയെ പോലെ പോലൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇതിനേക്കാളും കൂടി സിനിമ ചെയ്തിട്ടുള്ള ഒരുപാട് സംവിധായകരുണ്ട്. പുതിയ കാലത്തിൽ ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, പുതിയ തലമുറയിലെ കുട്ടികളെ ഒരു പടം ചെയ്തിട്ട് 1-2 വർഷം 3 വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത സിനിമ ചെയ്യുന്നത് പല കാരണങ്ങളാല്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചോളം ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആ സമയത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സമയത്ത് തന്നെ സിനിമ കുറച്ചു നേരം മറന്നുപോയി എന്നുള്ളൊരു സത്യമാണ്. എങ്ങനെയാണ് സിനിമ എടുക്കുന്നത് എന്ന് പോലും മറന്നുപോയി എന്നുള്ളൊരു സത്യമാണ്. ആ ഗ്യാപ്പിൽ മലയാള സിനിമ മുഴുവൻ മാറി. ഇതിനിടയിൽ കോവിഡ് വന്നു. കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ സിനിമയൊക്കെ അടച്ചു പൂട്ടപ്പെട്ടു. അതിനുശേഷം OTT പ്ലാറ്റ്ഫോം വന്നു. സിനിമയുടെ സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമല്ല അതിന്റെ വിപണിയും എല്ലാം മാറി. സിനിമ പുതിയൊരു ഇതിലെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ഇത് കഴിഞ്ഞിട്ട് 2021 December 31 അവിടുന്ന് റിലീവ് ചെയ്യുന്നത്. അതിനുശേഷം 2022 മുതൽ വീട്ടിൽ വന്നിരുന്നു, ബ്ലാങ്ക് ആയിപ്പോയി കുറച്ച് കാണും. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സിനിമകൾ കാണുക, എല്ലാ ഭാഷയിലുള്ള സിനിമകൾ കാണും, മലയാളത്തിലിറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളൊക്കെ കാണും. സിനിമ പുതിയ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. സിനിമയുടെ സ്വഭാവം മാറുന്നു. സിനിമയുടെ നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്, സിനിമാറ്റിക് ലാംഗ്വേജ് മൊത്തം മാറിയിട്ടുണ്ട്. അഭിനേതാക്കള്, സാങ്കേതിക പ്രവർത്തകർ, അവരുടെയൊക്കെ നമ്മൾ അതിശയിപ്പിക്കുന്ന രീതിയിൽ മലയാള സിനിമ മാറുകയും മനോഹരമായ സിനിമകൾ ഇറങ്ങുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യം കുറെ കാലം തന്നെ അലട്ടിയിരുന്നു. പലതരം സിനിമകളെ കുറിച്ച് ആലോചിച്ചു. ഒന്നും സാധിക്കുന്നില്ല, എങ്ങനെയാണ് ചെയ്യേണ്ടത് അറിയില്ല. ഇതിനിടയിൽ ഒരു സ്ക്രിപ്റ്റ് എഴുതി. അത് നമ്മുടെ മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ അഭിനയിക്കേണ്ടതാണ്, ഞാൻ പേരോട് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ ഡേറ്റിന് വേണ്ടി കുറെ നാൾ കാത്തിരിക്കുന്നു. കുറച്ച് ചിലപ്പോൾ എന്റെ പ്രൊഡ്യൂസേഴ്സോട് ഇരിക്കുന്നുണ്ട്, ഡോൾവിനും ജിനു എബ്രഹാമും ഇരിക്കുന്നുണ്ട്. അതായിരുന്നു സത്യത്തിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടിരുന്ന സിനിമ. ഇതിനിടയിലാണ് ഈ ഒരു ബ്ലാങ്ക് ആയിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഒരു സബ്ജക്ട് വരുന്നത്. അതിന് തിരക്കഥ എഴുതി ഞാനാണെങ്കിൽ ഒരു ബ്ലോക്ക് ആവുന്ന അവസ്ഥയിലാണ് ആ തിരക്കഥ എഴുതുന്നത്. പൂർത്തിയാവുന്ന അങ്ങനെ ജിനുവിനോടും ഡോൾവിനോടും ആ സ്ക്രിപ്റ്റ് പറയുന്നു, അവർക്ക് അത് ഇഷ്ടപ്പെടുന്നു. ആ സിനിമ ആളുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിനിടയിലാണെങ്കിൽ സബ്ജക്ട് പെട്ടെന്ന് ഇങ്ങനൊരു കഥയെ കുറിച്ച് ആലോചിക്കുന്നു. പുതിയ കാലത്തെ അഡ്രസ് ചെയ്യുന്ന വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള, ഒരുപക്ഷെ ഇപ്പൊ പറയേണ്ട ഒരു കഥയാണ്, പുതിയ തലമുറയ്ക്ക് വളരെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് ഇതിലെ വിവേകാനന്ദൻ എന്ന് തോന്നി. ആ കഥാപാത്രം അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം മനസ്സിൽ തെളിഞ്ഞത്. ഈ ബ്ലോക്കായ സമയത്തൊക്കെ തന്നെ എനിക്ക് ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന സത്യം എല്ലാവരെയും പോലെ തന്നെ തീർച്ചയായിട്ടും എന്റെ ഭാര്യയാണ്, പിന്നെ എന്റെ മക്കള്, അതുപോലെ എന്റെ സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ. കൊടുങ്ങല്ലൂരിൽ നിന്നൊരു ഗ്യാങ് എന്നോട്, പക്ഷെ എന്റെ സുഹൃത്തുക്കൾ എല്ലാവരും എല്ലാ സിനിമയ്ക്കും വരുന്നതാണ് അവർ, നമ്മളെയൊക്കെ ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. അതിന് ശരിക്കും പറഞ്ഞാൽ എന്നെ മോട്ടിവേറ്റ് ചെയ്ത ഒന്നിട്ട് പേരെ പറ്റി പറയാൻ പറ്റും. ഒന്ന് ആസ്മിൻ അഷ്റഫാണ്. അഷ്റഫക്കാരെ സംബന്ധിച്ചോളം ഇവർക്ക് എന്റെ സഹപ്രവർത്തകർക്ക് അറിയാവുന്ന ഒരാളാണ്. നീ സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഒരാളാണ്. പിന്നെ ഒന്ന് എന്റെ ഒരു സുഹൃത്തുക്കൾ KR സുനിൽ എന്നുണ്ട്. സുനിലാണ് മിക്കവാറും ദിവസങ്ങളിൽ എടുത്തുവരെ ഞാൻ കഥകള് സുനിലിനോട് സംസാരിക്കുക. അങ്ങനെ വന്നപ്പോഴാണ് ഈ കഥ പൂർണ്ണമായ രൂപത്തിലേക്ക് വരികയും തിരക്കഥ എഴുതി. തിരക്കഥ എഴുതാൻ എനിക്ക് അധികം ദിവസങ്ങൾ എടുത്തില്ല എന്നുള്ളതാണ്. ഞാൻ 2 ആഴ്ച കൊണ്ട് പൂർണ്ണമായിട്ട് സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞു. ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്താണ് ഞാൻ ഷൈൻ. അപ്പൊ എന്റെ മനസ്സിൽ വിവേകാനന്ദനായിട്ട് വേറെ ആരെയും പെട്ടെന്ന് വന്നില്ല എന്നുള്ള സത്യമുണ്ട്. കാരണം കുഞ്ചാക്കോ പോലെ അമേബിലെന്ന് ഉറപ്പിട്ടിരുന്നു. ക്യാരക്ടറെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചാക്കോ എന്നെ എപ്പോ വിളിച്ചിട്ടെന്ന് ചോദിച്ചാൽ മതി. പിന്നെയുള്ള സൗബിനാണ്, സൗബിൻ ഡയറക്ഷനൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഒരുപാട് ഹീറോസ് ഉണ്ട് നമുക്കറിയാം ഇവിടെ മലയാളത്തില്, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ഹീറോസ് ഉണ്ട്. ആരെടുത്ത് ഡേറ്റ് ചെയ്തെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മരം നീ റോളം അഭിനയിക്കില്ല, സിനിമ കാണുമ്പോൾ നിനക്ക് മനസ്സിലാവും. അപ്പൊ എനിക്ക് ആകെ വിശ്വസിക്കാതെ അല്ലെങ്കിൽ ധൈര്യപൂർവ്വം നീ അഭിനയിക്കുന്നു എന്ന് പറയാൻ ഒരാളുള്ളത് ഷൈനോട് ചാക്കോണ്. അപ്പൊ ഷൈനോട് ഞാൻ ഒന്നും പറയേണ്ടി വന്നില്ല. ഷൈനോട് ഞാൻ പറയുന്നു, ഷൈനെ ഞാനൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിനക്ക് എപ്പോഴാണ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ സാറ് പ്ലാൻ ചെയ്തോളൂ, 1 മാസം മുമ്പ് എന്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ഏത് പടം ഉണ്ടെങ്കിലും ഒഴിവാക്കിയിട്ട് വരാനുള്ളത്. ആ കോൺഫിഡൻസ് ആണ് സത്യത്തിൽ പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് എന്നെ മൂവി കണ്ട ഒരു കാരണമുണ്ടായതാണ്. അപ്പൊ നിർമ്മാതാവ് ഒരു പ്രശ്നമാണ്, സാറ് പഴയ മാതിരി ഇല്ല. മുമ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ നിർമ്മാതാക്കള് ക്യൂ നിൽക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം സിനിമ ഏത് ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായി നിർമ്മാതാക്കളും. കാരണം മറന്നതിനനുസരിച്ച് സിനിമ നമുക്കുണ്ടോ ഇല്ലെന്നുള്ളതൊന്നും രണ്ടത്തെ വിഷയം, അല്ലെങ്കിൽ സിനിമ ചെയ്യുന്നു എന്നുള്ളതൊന്നുമില്ല. കാരണം ഇപ്പൊ താരത്തിന് ഡേറ്റ് കിട്ടി, എല്ലാം ഓക്കെ ആയാൽ മാത്രമേ നിർമ്മാതാവ് ധൈര്യമായിട്ട് സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു കാലമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അപ്പൊ ഷൈന അഭിനയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അതുപോലെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ് ഗിരീഷ് കൊടുത്തു പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഗിരീഷാണ് സാറെ നമുക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാം എല്ലാവരുടെയും ഞാൻ ഒരു എൻ്റെ ഒരു പാർട്ടിയുണ്ട് നമുക്ക് അവരോട് സംസാരിക്കാന്ന് പറഞ്ഞിട്ടാണ് നസീമും ഷെല്ലി രാജും എൻ്റെ അടുത്ത് വരുന്നത് പ്രൊഡ്യൂസേഴ്സ് രണ്ടുപേരും വരുന്നു അവര് ഒരു എന്താ പറയുക ഒരു ഓപ്പൺ ചെയ്തിട്ടാണ് എന്ത് പടമായാലും കുഴപ്പമില്ല സാർ കമൽ സാറിൻ്റെ ഒരു പടം ചെയ്യണം അത്രമാത്രം ഞങ്ങൾക്കുള്ളൂ സാറ് പറയുന്ന പോലെയാണെന്ന് പറയുന്നത് അപ്പൊ പിന്നെ പെട്ടെന്നായിരുന്നു കാര്യങ്ങളൊക്കെ സംഭവിച്ചത് അപ്പോഴേക്കും സ്ക്രിപ്റ്റ് തീർന്നു ഷൈനി ഡേറ്റ് ഓക്കെ പിന്നെ ഗ്രേസ് ആന്റണി സോസിയ മലീന ജോണി ഇവിടെ ഉണ്ട് എല്ലാവരും ഉണ്ട് ആർട്ടിസ്റ്റുകളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടി ബാക്കി ക്യാരക്ടേഴ്സ് ഞാൻ മനസ്സിൽ ഈ തിരക്കഥയിൽ ഉദ്ദേശിച്ചതാരാണ് അവരെയൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇത് കാരണം ഞാൻ ഈ തിരക്കഥ എഴുതുമ്പോൾ കഥാപാത്രങ്ങൾക്ക് ഇന്നാണെന്ന് പറഞ്ഞ് എഴുതൂലേ അതിൽ നിന്ന് ഒരാൾ പോലും വില മാറിയിട്ടില്ല എന്നുള്ളത് അവര് തന്നെ അവരെ തന്നെ കാസ്റ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ പല സിനിമകളും സംഭവിക്കാറുണ്ട് നമുക്കറിയാം പല കാര്യങ്ങളാലും അവരുടെ ഏറ്റവും അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളാലും അത് മാറാറുണ്ട് അങ്ങനെ എല്ലാവരും പിന്നെ നമ്മൾ ഓഫ്കോഴ്സ് നമ്മുടെ ടെക്നീഷ്യൻസ് എന്ന് പറയുന്നത് ഞാനപ്പോ എനിക്ക് എന്റെ എന്താ പറയുക പ്രിയപ്പെട്ട ക്യാമറമാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് സൂമത് മനോജ് പിള്ള വളികളും എല്ലാവരും ഉണ്ട് പക്ഷെ നമ്മൾ പുതിയ കാലത്തിനനുസരിച്ച് പുതിയ ക്യാമറമാരെ പരീക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ പ്രകാശ് ആണ് എന്റെ ഈ സിനിമയുടെ ക്യാമറ വർക്ക് ചെയ്യുന്നത് പ്രകാശ് രഞ്ജനാണ് എഡിറ്റർ രഞ്ജൻ വന്നിട്ടില്ല മ്യൂസിക് ബിജുബാലു ബിജു ഞാനുകൂടി ആമിയൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ പടങ്ങളിൽ ചെയ്തിട്ടുള്ളതാണ് എനിക്ക് സബ്ജക്ട് വന്നിട്ട് ബിജു രണ്ട് വേറൊരാളെ മ്യൂസിക് ഡയറക്ടറായിട്ട് ആലോചിക്കാൻ പറ്റില്ല അതിന് ഞാനാണ് ലിറിക്സ് എഴുതുന്നു ബാക്കി എല്ലാ സാങ്കേതിക പ്രവർത്തകരും ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല ഇതുപോലെ സത്യത്തിൽ എന്നെ മോട്ടിവേറ്റ് ചെയ്ത മറ്റൊരാളെന്നുള്ള ബഷീർ കാഞ്ഞങ്ങാണ് എന്റെ അസോസിയേറ്റ് ആയിട്ട് ഈ ഗിരീഷിനോടൊപ്പം തന്നെ എന്നെ എടുത്തു സാറെ കൊണ്ടുവരുന്നവർക്ക് എനിക്ക് ഊർജ്ജം പറഞ്ഞുകൊടുക്കുന്ന വ്യക്തികൾ അവരെയൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല അങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഈ സിനിമ സംഭവിക്കുന്നത് ഒരു മഴക്കാലത്താണ് തുടങ്ങുന്നത് നമ്മൾ June 15 ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് അപ്പൊ ഞാൻ പ്രൊഡ്യൂസറെടുത്ത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ ഞാൻ എവിടെ പോയാലും എന്നെ മഴ പിന്തുടരാറുണ്ട് സംഭവമുണ്ട് കാരണം ഏത് മഴക്കാലത്തല്ലാത്ത വേനൽക്കാലത്ത് ഷൂട്ട് ചെയ്താലും എന്റെ ഷൂട്ടിൽ നടക്കുമ്പോൾ മഴ ചെയ്യും അതുപോലെ ലാലു കൂടി ഇരിക്കുന്നുണ്ട് ലാലു ഉണ്ട് ആഷിക്ക് എന്റെ ഹസ്ബൻഡ് എല്ലാവരും ഉണ്ട് എന്റെ കൂടെ ഉണ്ടായിരുന്നില്ലായിരുന്നു ജിത്തു ഇരിക്കുന്നുണ്ട് പിന്നെ ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല ഇനി പറയേണ്ട സമയത്ത് സെലിബ്രിറ്റി ഇത് ഹരീഷ് എല്ലാവരും ഉണ്ട് അപ്പൊ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു കഥ മാത്രമേ ഉള്ളൂ ചെറിയതാണ് ഗ്രാമഫോൺ ഷൂട്ടിങ് ഇവിടെ ഞങ്ങൾ ഹംപിയിൽ ഒരു പാട്ടെടുക്കാൻ പോയി ഹംപിയിൽ അവിടെ ചെന്ന് സുരേഷ് കൊല്ലോട് അവിടെ ഡയറക്ടറായിട്ടുണ്ടായിരുന്നു സെലിബ്രിറ്റി എന്തെങ്കിലും ലൊക്കേഷനാണ് പോയത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നാട്ടുകാരെ പറഞ്ഞിരുന്നു ഇവിടെ രണ്ടു വർഷമായിട്ട് മഴയേ പെയ്തിട്ടുള്ളൂ അപ്പൊ അതിന് ആ ധൈര്യത്തിൽ നമ്മൾ സോങ് എടുക്കാൻ വേണ്ടി കംപ്ലീറ്റ് ഗ്രൂപ്പ് ദിലീപും എന്താ പറയുക അതായാലും ഒക്കെ പാട്ടെടുക്കാൻ പറ്റും അവിടെ ചെക്കിയാണ് ഞാൻ ചെന്നിറങ്ങി രാവിലെ സോങ് തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഭയങ്കര മഴ ആ നാട്ടുകാരെ പോയി ഞെട്ടിപ്പോയി രണ്ടു വർഷമായിട്ട് മഴ പെയ്യാൻ സ്ഥലത്ത് മഴ പെയ്യുന്നതാണ് അങ്ങനെ ഒരു സംഭവം അപ്പൊ ഈ പടം ഷൂട്ടിങ് തുടങ്ങി എന്തായാലും മഴ പെയ്യുന്നുള്ളത് ഉറപ്പാണ് എന്ന് ഞാൻ പറഞ്ഞു പ്രൊഡ്യൂസറിനെ തുടങ്ങി അപ്പൊ അതുകൊണ്ട് ഞാൻ 35 ദിവസം കൊണ്ട് പടം തീർക്കാൻ ശ്രമിച്ചിരുന്നു പറഞ്ഞു കാരണം ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ് അപ്പൊ എല്ലാവർക്കും അത്ഭുതമാണ് കാരണം പുതിയ തലമുറയൊന്നും അത്ര പെട്ടെന്ന് ഷൂട്ടിങ് തീർക്കാറില്ല നിങ്ങൾക്ക് അറിയാലോ അപ്പൊ ഞാൻ പറഞ്ഞത് ഞങ്ങളൊരു ശീലം വെച്ച് നമ്മൾ 35 ദിവസം കൊണ്ട് തീർക്കും പിന്നെ മഴയെനിക്ക് ഒന്നും പറയാൻ പറ്റില്ല മഴ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ മഴ ഉണ്ടായിട്ട് 31 ദിവസം കൊണ്ട് ഷൂട്ടിങ് തീർത്തു അതിനും എല്ലാവരോടും കാരണം എല്ലാ ടെക്നീഷ്യൻസിനോടും എന്താ പറയുക ആർട്ടിസ്റ്റോടും അതിന്റെ നന്ദി എനിക്ക് പറയണം പടം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് പടം തീർന്നിട്ട് മാത്രമേ ഇന്ന് ആരെങ്കിലും ഡിസ്ട്രിബ്യൂട്ടറെ കാണിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു തീരുമാനം ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നു സിനിമ ആദ്യം ബസ് കോപ്പി ആയ ശേഷം ലിസ്റ്റ് ഞാൻ ആദ്യം കാണിക്കുന്നു വേറെ ആരും കാണിച്ചു ലിസ്റ്റ് കണ്ടുടനെ പടം കണ്ടുടനെ എന്നെ വിളിച്ചു പടം വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു ഞാൻ ഈ പടം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എല്ലാ കാര്യത്തിലും കൂടിയിട്ടെന്ന് പറഞ്ഞു ലിസ്റ്റും ഞങ്ങളുടെ ശക്തിയായിട്ട് കൂടിയിട്ടുണ്ട് ലിസ്റ്റിനെ ഞാൻ വലിയൊരു അവസരത്തിൽ അറിയിക്കുകയാണ് അതുപോലെ എന്നോടൊപ്പം സഹകരിച്ച് എനിക്ക് വേണ്ടി വന്ന എല്ലാ ആൾക്കാരും ഇന്നിവിടെ വന്ന ഒരുപാട് ഗസ്റ്റ് എസ് സി ബി എന്റെ സഹപ്രവർത്തകനായിട്ട് എസ് സി ബി ഞങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ സഞ്ചാരം ഒരുമിച്ച് തുടർന്നുകൊണ്ടിരിക്കുന്നു സി ബി രീതിയിൽ ചാക്കോച്ചൻ ചാക്കോച്ചൻ എനിക്ക് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറയാനായിരിക്കും നമ്മൾ പിന്നെ ചാക്കോച്ചനായിട്ടുള്ള അതുപോലെ തന്നെ എന്റെ ലാലു ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല എല്ലാവരും ഇനി പറയേണ്ടതുള്ളതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല ഇവിടെ നമ്മുടെ സംഘടനയുടെ ഭാരവേല സ്വാമി എസ് എൻ സ്വാമിയുടെ കൂടെ എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട് എല്ലാവരും ഇവിടെ എത്തിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമയോടൊപ്പം നിങ്ങളും ഉണ്ടാവണം നിർമ്മാതാക്കൾ പുതിയ ആൾക്കാരും അവരുടെ ടെൻഷൻ ഉണ്ടാവും ടെൻഷനോടുള്ള അവർ സംസാരിച്ചവരൊക്കെ വന്നത് കാരണം അവർക്ക് എന്തായാലും ടെൻഷൻ ഉണ്ടാവും നമുക്കറിയാലോ അവരുടെ വലിയ സപ്പോർട്ട് തന്നെയാണ് ബാക്കി എല്ലാവരോടുള്ള എന്റെ സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ എടുത്തതാണ് താങ്ക് യു വെരി മച്ച് സാറിന്റെ പഴയകാല കഥകളും അതുപോലെ തന്നെ ഓർമ്മയും ഒക്കെ നമുക്ക് സമ്മാനിച്ചു സാറിന്റെ എല്ലാ സിനിമകളിലും നമുക്കറിയാം പാട്ടുകൾ കൊണ്ട് പാട്ടുകൾ ഒരു പൂക്കാലം തന്നെ നമുക്ക് വേണ്ടി തീർത്തു തന്നിട്ടുണ്ട് ഇതിലും അങ്ങനെ ഒരു പാട്ടുകൾ ഒരു പൂക്കാലം തന്നെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു